മലബാറിൻ്റെ സ്വന്തം ഗവി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് വയലട. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിൽ നിന്നും 12 കിലോമീറ്റർ അകലെയാണ് വയലട സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിയുടെ മായാക്കാഴ്ചകൾ തേടിപ്പോകുന്ന യാത്രികർക്ക് തീർച്ചയായും തിരഞ്ഞെടുക്കാവുന്ന സ്ഥലമാണിത്. ബാലുശ്ശേരിയിൽ നിന്നും 26 കിലോമീറ്ററാണ് കക്കയത്തിലോട്ടുള്ള ദൂരം. ഒരുപാട് പുൽമേടുകളും മനോഹരമായ പച്ച വിരിച്ച മരങ്ങളും ഒക്കെയുള്ള കോഴിക്കോട്ട് ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് കക്കയം. കക്കയം ഡാം, കക്കയം വെള്ളച്ചാട്ടം, അതുപോലെ കരിയാത്തുംപാറ എന്നിവയൊക്കെയാണ് ഇവിടെ പ്രധാനമായും കാണാനുള്ളത്. കോഴിക്കോട് എത്തുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട സ്ഥലമാണ് കോഴിക്കോട് ബീച്ച്. കടലുണ്ടി പക്ഷി സങ്കേതം. കോഴിക്കോട്ടെ ബേപ്പൂരിൽ നിന്നും 14 കിലോമീറ്ററാണ് ഇവിടെ. ദേശാടന പക്ഷികളെയൊക്കെ കണ്ടുകൊണ്ട് കണ്ടൽക്കാടുകൾക്കിടയിലൂടെ തോണിയിലൂടെയുള്ള യാത്രയാണ് ഇവിടുത്തെ പ്രധാന വിനോദം. കക്കാടം പോയി. കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെയും അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ് കക്കാടം പോയി. തിങ്ങി നിറഞ്ഞ വനങ്ങളും ചെറിയ വെള്ളച്ചാട്ടങ്ങളും അരുവികളും പച്ച വിരിച്ച പുൽമേടുകളും കോടമുതിച്ച താഴ്വാരങ്ങളും ഒക്കെയുള്ള ഒരു മലയോര മേഖലയാണ് കക്കാടം പോയി. തുഷാരഗിരി വെള്ളച്ചാട്ടം. കോഴിക്കോട്ടെ താമരശ്ശേരിയിൽ നിന്നും 21 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. കോഴിക്കോട് ജില്ലയിലെ മനോഹരമായ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം. കടലിലേക്ക് കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന നടപ്പാത തന്നെയാണ് ബേപ്പൂർ ബീച്ചിൻ്റെ പ്രധാന ആകർഷണം. കേരള ടൂറിസത്തിൻ്റെ ഭാഗമായി വാട്ടർ ഫെസ്റ്റിവലും ഇവിടെ നടത്തിവരുന്നു. ബേപ്പൂരിൽ ഹാർബർ ഉള്ളതുകൊണ്ട് തന്നെ കടലിലൂടെ ഒഴുകി നടക്കുന്ന മത്സ്യബന്ധന ബോട്ടുകൾ ധാരാളമായി കാണാൻ സാധിക്കും. ബേപ്പൂരിൽ നിന്നും ചാലത്തിലോട്ട് സർവീസ് നടത്തുന്ന ജങ്കാറും ബേപ്പൂർ പോർട്ടുമെല്ലാം തന്നെ ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. കോഴിക്കോട് ജില്ലയിലെ മരുതോങ്കര പഞ്ചായത്തിൽ കുറ്റ്യാടിപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കാടാണ് ജാനകിക്കാട്. കേരള വനം വകുപ്പിൻ്റെ കീഴിലുള്ള ഇവിടേക്ക് ടിക്കറ്റ് നിരക്ക് വരുന്നത് വലിയവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 15 രൂപയും എന്ന നിരക്കിലാണ്. നടന്നുകൊണ്ട് തന്നെ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരിടമാണിത്. Thank you.
ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമാണ് കാപ്പാട് ബീച്ച്. നല്ല ക്ലീൻ ആയിട്ടുള്ള മനോഹരമായ ഒരു ബീച്ചാണ് കാപ്പാട് ബീച്ച്.